ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ട് നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വീഡിയോ കാണാം. ഫസ്റ്റ് ഒരു ബൗൾ എടുക്കുക, എന്നിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു സവാള ഉള്ളു ഇട്ട് കൊടുത്തിട്ട്, വലിയതാണ്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല വേണമെന്നൊന്നുമില്ല, ബ്രെഡൊക്കെയല്ലേ. പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മതിയാവും. മുളക് പൊടി 1/2 ടീസ്പൂണ്. ഇനി ബ്രെഡ് ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് മതി, ബ്രെഡൊക്കെ ആവുകൊണ്ട് കുറച്ച് ഉപ്പ് മതിയാവും. ഇനി സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് റൗണ്ട് ആക്കി എടുക്കാനില്ലാണ്, അപ്പോൾ അതിനനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി റൗണ്ട് ആക്കി എടുക്കാം. ഇതുപോലെ അല്ലാതെ റൗണ്ട് ആക്കി എടുക്കാം. എല്ലാം റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കാം, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് ഫ്രൈ ആയാൽ മതി. ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഈ പാനിൽ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ സവാള ഇട്ട് കൊടുക്കാം. ഉള്ളിന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. കൂടുതൽ വളർന്നൊന്നുമില്ല. ഇനി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. സോസ് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചത് നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ സ്നാക്ക് റെഡി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.